മനോഹരമായ കുയിലമ്മ കാട്ടിൽ കുഞ്ഞിക്കണ്ണൻ എന്നു പേരുള്ള ഒരു ആനക്കുട്ടൻ ഉണ്ടായിരുന്നു. അതിസമർത്ഥനായ കുഞ്ഞിക്കണ്ണനാനക്കു ഏതു പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഒരു ദിവസം കാട്ടിലെ തന്റെ സുഹൃത്തുക്കൾ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചത് കുഞ്ഞിക്കണ്ണൻ ആനക്കുട്ടന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രശ്നം ഇതാണ്: ഒരു കുസൃതി മേഘക്കുട്ടൻ കാടിന്റെ ഒത്ത മുകളിൽ സ്ഥിരതാമസമാക്കി സൂര്യപ്രകാശത്തെ തടയുകയും കാടിനെ മുഴുവൻ ഇരുട്ടിൽ വീഴ്ത്തുകയും ചെയ്തിരിക്കുന്നു. മറ്റു മൃഗങ്ങൾ ഇതിനെ ചൊല്ലി പിറുപിറുക്കുമ്പോൾ ആനക്കുട്ടൻ തന്റെ ചിന്താതൊപ്പി ധരിച്ചു. എന്നിട്ട് തുമ്പിക്കൈ കൊണ്ട് തന്റെ തലചൊറിഞ്ഞുകൊണ്ട് അവൻ ആലോചിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവനു ഒരാശയം കിട്ടി. കുഞ്ഞിക്കണ്ണൻ ആനക്കുട്ടൻ ഒരു പദ്ധതി നിർദ്ദേശിച്ചു. നമുക്ക് കാട്ടിലെ വള്ളിയിൽ തൂങ്ങി മേഘത്തെ ഇക്കിളിപ്പെടുത്താം. ഒരുപക്ഷെ അവൻ ചിരിച്ചാൽ മഴയായി പെയ്തു ആകാശം തെളിയുമല്ലോ. എല്ലാവരും ആ ആശയം സമ്മതിച്ചു. ആനക്കുട്ടൻ തന്റെ വിശ്വസ്തരായ കുരങ്ങച്ചനെയും മരംകൊത്തിയെയും കൂടെ കൂട്ടി. കാട്ടിലെ പൊക്കക്കാരനായ മരമച്ചൻ തന്ന വള്ളികളും ശേഖരിച്ചു. സംഘം പുറപ്പെട്ടു. അവരുടെ ഇക്കിളിപ്പെടുത്തുന്ന ദൗത്യത്തെക്കുറിച്ച് അറിയാതെ മുറുമുറുപ്പോടെ അലറുന്ന കുസൃതിയായ മേഘത്തിൽ അവർ താമസിയാതെ എത്തി. മേഘത്തിൽ എത്തിയതും കുരങ്ങച്ചൻ തന്റെ വേഗതയേറിയ വിരലുകളാൽ ഇക്കിളി ആക്രമണം ആരംഭിച്ചു. തുടർന്ന് മരക്കൊത്തിയുടെ വക താളാത്മകമായ കൊക്ക് തട്ടൽ തുടങ്ങി. ആനക്കുട്ടൻ തന്റെ തുമ്പിക്കൈ ഉപയോഗിച്ച് പതിയെ മേഘത്തിലേക്ക് ഊതാൻ തുടങ്ങി. കുരങ്ങച്ചന്റെ ഇക്കിളിപ്പെടുത്തലും മരംകൊത്തിയുടെ താളാത്മകമായ കൊത്തും. ആനക്കുട്ടന്റെ തുമ്പിക്കൈയിൽ നിന്നും വന്ന ഇളം കാറ്റും മേഘത്തിനെ ഇക്കിളിപ്പെടുത്താൻ തുടങ്ങി. സാവധാനം കുസൃതി നിറഞ്ഞ വളരെ ദേഷ്യക്കാരനായ മേഘക്കുട്ടൻ ചിരിക്കാൻ തുടങ്ങി. ചിരി തുടങ്ങിയതും അവൻ മഴയായി പെയ്യാൻ തുടങ്ങി. ഒരിക്കൽ നിഴലായി കിടന്നിരുന്ന ഭൂപ്രകൃതി കുളിർ കൊണ്ട് പ്രകാശിച്ചപ്പോൾ കാട് ആർപ്പു വിളിച്ചു. തന്റെ തെറ്റ് മനസ്സിലാക്കിയ മേഘം സൂര്യനെ തടഞ്ഞതിന് ക്ഷമാപണം നടത്തുകയും മഴ പെയ്യുമ്പോഴെല്ലാം കാട്ടിലേക്ക് മഴവില്ലുകൾ കൊണ്ടുവരുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കുഞ്ഞിക്കണ്ണൻ ആനക്കുട്ടനും സംഘവും പ്രശ്നം പരിഹരിക്കുക മാത്രമല്ല, മേഘത്തിനെ കാടിന് മാന്ത്രിക സ്പർശം നൽകുന്ന ഒരു സുഹൃത്താക്കി മാറ്റുകയും ചെയ്തു. ആനക്കുട്ടന്റെ ബുദ്ധിപരമായ ചിന്തയ്ക്കും അവരുടെ മാന്ത്രിക ഭവനത്തിലെ പുതിയ സൂര്യപ്രകാശത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കാട്ടിലെ മൃഗങ്ങൾ മഴവില്ലിനടിയിൽ ചടുലമായ നൃത്തവിരുന്ന് നടത്തി. അങ്ങനെ കാട് എന്നത്തേക്കാളും തിളങ്ങി.